ഏത് മുറിയിലായിരിക്കും ബോംബ് വെച്ചിരിക്കുക? മോർച്ചറിയിലായിരിക്കും. ഈശ്വരാ, നിരപരാധികളായ എത്ര ഡെഡ് ബോഡികളാണ് മരിച്ചു വീഴാൻ പോകുന്നത്? നടക്കുന്നതിനിടയിൽ പൊട്ടിത്തെറി ഉണ്ടായാൽ ഒരു വലിയ ശബ്ദം കേൾക്കും, എന്നാ നമുക്ക് കഴിഞ്ഞു നീങ്ങാം. കലികാലം പട്ടു നടക്കുന്നു, മനുഷ്യനടക്കുന്നു. ബോംബിയും മുറിയാൻ തോന്നുന്നു, ശബ്ദം കേട്ടില്ലേ? ബോംബിയും മുറിയാണെന്ന് ഉറപ്പാണോ? എങ്കിൽ നമുക്ക് വേറെ മുറിയിലേക്ക് പോവാം. ചുമ്മാ അവരുടെ കയ്യിൽ തോക്കുണ്ട്, എങ്കിൽ നമുക്ക് തോറ്റുകൊടുക്കാം. നമുക്ക് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൂടെ? എന്ന് വെച്ചാൽ മെറ്റൽ വറക്കി എറിഞ്ഞു. മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ. ഒലക്ക പൊട്ടി എന്താ സംഭവിക്കാന്നറിയോ? നിങ്ങളാ? ആ ഞങ്ങളാ. നിങ്ങൾ എന്താ തോൽപ്പിയില്? ഇവിടുത്തെ താമസക്കാർ മാറി. നീ എന്താ ഇവിടെ? അല്ല, കുറച്ച് നാളിപ്പോ കുറച്ച് സമയം ഞാൻ ഇവിടെ താമസിച്ചിരുന്നേ. അപ്പൊ കുറച്ച് സാധനങ്ങൾ എല്ലാം കൂടി ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരുന്നു, എടുക്കാൻ മറന്നു. കൂടെ എന്നെ സ്വന്തം ടൂൾസും അതെടുത്തിട്ട് ഞാൻ അങ്ങനെ പോകണം. ഓഹോ, മോഷണാണല്ലേ. വിക്രമേട്ട, 100 വിളിക്ക്. ആ 100 കൂടി ക്യാഷ് ആയിട്ട് തന്നാ മതി, പൈസക്ക് ടൈറ്റ്. ജയിലിൽ നിന്ന് വന്നാണേ. നീ ജയിലിയാടി? അവിടെ ഭയങ്കര കുതിന്റെ ശല്യം ഒന്നേ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുട്ടും മോശം. ഒരു മാതിരി കുറ്റവാളികളോട് പെരുമാറുന്ന പോലെ ഒരു പെരുമാറ്റോ? ഇവിടെ പോലീസ് വരുന്ന സ്ഥലം അല്ലേ? ഇങ്ങനെ കണ്ടാ പൊക്കും. പക്ഷെ വഴിയുണ്ട്. എന്താണ്? ചായ മാറ്റാം. എങ്ങനെ? കാണിച്ചു തരാം. ഞാനല്ല. ആദ്യം സ്ലോ മോഷനിൽ നടക്കാൻ പഠിക്കും. രജനീകാന്തിന്റെ ചിത്രങ്ങളിലൊക്കെ കാണാറില്ലേ? ഇവനാരും പടയപ്പേ. സാർ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ വി ഐ പികളുടെ ജീവൻ രക്ഷിക്കുന്നവനെ ഈ ഞാൻ. ഈ എന്റെ ജീവൻ ആര് രക്ഷിക്കും സാർ? ഓക്കെ, തനിക്ക് തോക്കുന്നില്ല, പക്ഷെ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇല്ല സാർ. പിന്നെ എന്തിനാ സാർ തൂക്കിയിട്ടു നടക്കാനാണ് തോക്ക്? വന്ദേ മാതരം, വന്ദേ. ഹരട്ടാ, ഓള് വിധവയാവുന്ന തോന്നുന്നു. വന്ദേ മാതരം. ഓ, പീതാംബരം സാറേ, ഒരു പ്രാന്താണ്. ഗുണ്ടകളൊന്നും കൊണ്ടില്ല. പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ. ഒരു പാവം പെൺകുട്ടിയുടെ ബാഗേ കണ്ടുള്ളൂ തട്ടിപ്പറിക്കാൻ. അടികൊണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഇൻസ്പെക്ടർ സഹദേവൻ ഫ്രം പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ഇനിയെങ്കിലും ഇതൊക്കെ സൂക്ഷിക്കണം. ഞാൻ ഒരാളെ ഉള്ളൂ, എല്ലായിടത്തും സമയത്തെത്താൻ എപ്പോഴും എനിക്ക് കഴിഞ്ഞു വരില്ല. ഒന്ന് മാറി നേട്ടാ, ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിംഗ് പോയ പോലെ ചേട്ടാ. എല്ലാം ഫ്രീ അല്ലേ? ഇനി നീ നിന്റെ ഡ്യൂട്ടി ഉടയിക്കോ. ഷോപ്പിംഗിന് കൊണ്ടുപോയില്ലാന്ന് പരാതി വേണ്ട. നോക്കി നോക്കിക്കൊണ്ടിരിക്കല്ലേ? അവിടെ നോക്ക്. അവിടെ എന്താ? ഞാൻ കണ്ടതാ, ഒരാളുണ്ടായിരുന്നു, അവന്റെ തോക്കുണ്ടായിരുന്നു. അർജുൻ, ഇനി എന്നെ കണ്ടാവും ഭയന്ന് പോയതാവും. കണ്ടാ ബൈക്കും. ഞാൻ പറഞ്ഞിട്ടില്ല വൃത്തിയായിട്ട് നടക്കണോന്ന്? ഇവിടെ വെച്ചാണ് എന്നെ കണ്ടത്.